രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രാമചന്ദ്രായ വേധസേ നമഃ. രാമായണ മാസാചരണത്തിൻ്റെ രണ്ടാം ദിവസമായ ഇന്നത്തെ രാമായണ പാരായണത്തിലേക്ക് സീഡ് നെറ്റിൻ്റെ എല്ലാ പ്രേക്ഷകരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പാരായണം ചെയ്യുന്നത് ബാലകാണ്ഡത്തിൽ പുത്രലാഭാലോചന, പുത്രകാമേഷ്ടി തുടർന്നുള്ള ഭാഗങ്ങളാണ്. ഓം ഗം ഗണപതേ നമഃ. ഓം ഗം ഗണപതേ നമഃ. ഓം ഗം ഗണപതേ നമഃ. ശുക്ലാം വരധരം ദേവം ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്വദ്ഗുരുവത്താഗ്യാം വാരിഷാദ്യാം പരിഷദം വിഘ്നം വിഘ്നന്തി സഹസം വിശ്വസ്തേനന്ദമാസ്ത്രേ. ഓം ഗജാനനം ഭൂതഗണാതിസേവ്യം കവിത്തജംഭൂബലസാരഭക്ഷണം ഉമാസുതം ശോകവിനാശകാരണം പ്രണമ്യ വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗുരുഭ്യോ നമഃ. ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണോർഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധ രൂപീ കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കെന്നുള്ളത്തിൽ വന്നു വിളയാടു സരസ്വതീ നീ. സരസ്വതീവം നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം നമഃ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണാലങ്കൃതഹരായ കൃഷ്ണലാവണ്യശാലിനെ കൃഷ്ണം കുലചന്ദ്രായ കൃഷ്ണായ ഹരേ നമഃ. ഓം മഹാലക്ഷ്മീ നമഃ. ഓം ഭംഭദ്രകാളീ നമഃ. ഓം കല്യാണാനാം നിധാനം കരിമലമഥനം പാവനം പാവനാനാം പാധേയം യൽമുക്ഷോസപതി പരപ്രാർത്ഥയാവസ്ഥിതസ്യ വിശ്വാമസ്ഥാനവേഗം കവിവരവചസാം ജീവനം സജ്ജനാനാം വേദം ധർമ്മദ്രുമമസ്യ ഭവവതോ ഭവതാം ഭൂതേ രാമ രാമ. ഓം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ
രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടും മടിയാതെ. അമിത ഗുണവാനാം നൃപതി ദശരഥൻ അമരനയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രമൻ അങ്കജസമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭർത്തു ശുശ്രൂഷയ്ക്കേറ്റം കൗശല്യമേറിയിടും കൈകേയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്ന് മന്ത്രികളുമായി കാര്യാകാര്യങ്ങൾ വിചാരിച്ച് ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത്വം കൊണ്ടു പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്ത് ചോദിച്ചിടിനാൻ എന്തു നല്ലും നന്ദനന്മാരുണ്ടാവാനെന്ന് അരുൾ ചെയ്തിടണം. പുത്രന്മാരില്ലായകയാൽ എനിക്ക് രാജ്യാദി സമ്പത്ത് സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാൽ വരിഷ്ഠതപോധനൻ വസിഷ്ഠനതു കേട്ടു ചിരിച്ച ദശരഥ നൃപനോടരുൾ ചെയ്തു, നിനക്ക് 4 പുത്രന്മാർ ഉണ്ടായി വരും, അതു നിനച്ചു ഖേദിക്കേണ്ട മനസ്സിൽ നരപതേ വൈകാതെ വരുത്തണം. ഇങ്ങനെ ഇപ്പോൾ ചെയ്യുക നീ ഗുണനിധം പുത്രകാമേഷ്ടി കർമ്മം. പുത്രകാമേഷ്ടി തന്നുടെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ ശാലയും പണി ചെയ്ത് സരയൂതീരത്തിങ്കൽ ഭൂലോകപതി യാഗം ദീക്ഷിച്ചാൻ അതുകാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകൻ അവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോട് പുത്രകാമേഷ്ടി കർമ്മം വിശ്വസംഗനാൽ ചെയ്യപ്പെട്ടു രാഹൂതിയാലെ വിശ്വദേവതാഗണം തൃപ്തമായ അതു നേരം ഹേമ പാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ വന്യദേവൻ. താവകം പുത്രീയം ഈ പായസം കൈക്കൊള്ളുക നീ, ദേവനിർമ്മിതം ഇതം എന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു. താപസജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്ത് നമസ്കരിച്ചു ഭക്തിപൂർവം. ദക്ഷനാം ദശരഥൻ ദക്ഷണം പ്രീതിയോട് കൗസല്യാദേവിക്കർദ്ധം കൊടുത്തു നൃപവരൻ. ശൈതിൽ ആത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവിതാൻ തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയും. മന്നവൻ അതു കണ്ടു സന്തോഷം പൂണ്ടാൻ ഏറ്റം. തൻ പ്രജകൾക്ക് പരമാനന്ദം വരുമാറും ഗർഭവും ധരിച്ചിതു മൂവരും അതുകാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെ ഒക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ജപ ഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലെ ഗർഭചിഹ്നങ്ങളെല്ലാം
വർദ്ധിച്ചു വരും തോറും പ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനു തൽ പ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലും വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം ദിനം തോറും അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസേറ്റം സേമന്ത പുംസവനാദി ക്രിയകളും ചെയ്ത കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരും ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലമർഭകന്മാരും നാൽവറപിറം ഉടനുടൻ ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി കർക്കടകത്തിലത്യുച്ച സ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥൻ ഉദയം കർക്കടകം അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ ദിക്കുകളൊക്കെ പ്രസാദിൽ ചെയ്തു ദേവകളും പെറ്റിതു കൈകയും പുഷനക്ഷത്രം കൊണ്ട് പിറ്റന്നാൾ സുഭദ്രയും പെറ്റിതു പുത്രദ്വയം ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണുതന്നുടെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും സഹസകിരണന്മാരൊരുമിച്ച് ഒരു നേരം സഹസ്രായുധം ഉദിച്ച് ഉയരുന്നതുപോൽ സഹസ്രഭദ്രോത്ഭവ നാരദ സനകാദി സഹസ്രനേത്ര വിഭുധേന്ദ്രന്മാരും വന്ധ്യമായിരിപ്പുരു നിർമ്മല മകുടവും സുന്ദര ചിഗുരവും അളക സുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഗനവും ശംഖചക്രാബ്ജഗദാം ശോഭിത ഭുജങ്ങളും ശംഖസന്നിപകളരാജിത കസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ട അറിവാനായി വ്യക്തമായിരിപ്പൊരു പാവന ശ്രീവത്സവും കുണ്ടലമുഗ്ധാകാരം കാഞ്ചി നൂപുരമുഖമണ്ഡലങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ട് ലോകങ്ങൾ എല്ലാം അളന്ന പാദാബ്ജവും കണ്ട ഉണ്ടായോരും പരമാനന്ദത്തോടും മോക്ഷതനായ ജഗൽ സാക്ഷിയാം പരമാത്മാ സാക്ഷാ ശ്രീനാരായണൻ താൻ ഇത് എന്ന് അറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യ ദേവിതാനും വന്നിച്ചുതരുതരം സ്തുതിച്ചു തുടങ്ങിനാൾ നമസ്തേ ദേവദേവം ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ മധുസൂദന ഹരി നമസ്തേ നാരായണ നമസ്തേ നരകാരി നമസ്തേശ്വര ശൗരേ നമസ്തേ ജഗൽപദേ നിൽതിരുവടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു സദ്വാദി ഗുണത്രയമാശയിച്ചത് ഇതെന്നുത്തമന്മാർക്കു പോലും അറിവാൻ വേലയത്രൻ പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യം പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യയലേകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാ ദേവൻ
നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിർകൽമഷം നിർഗുണ നിഗമാന്തവാക്യാർത്ഥവേദ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിഷവിതൻ നിഷ്കാമൻ നിയമിനാം ഹൃദയ നിലയന അദ്വയനാജൻ അമൃതാനന്ദൻ നാരായണം വിദ്വന്മാനസപാത്മാധുവാം മധുവൈരേ സത്യജാനാത്മാ സമദ്വജ്വരൻ സനാതനൻ സത്വതഞ്ജയ ജീവൻ സനകാദിഭിസേവ്യ തദ്വാർദ്ധബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിൽതിരുവടി നൂനം നിൽതിരുവടിയുടെ ജഡരത്തിങ്കൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു അങ്ങനെയുള്ള ഭവാനെന്നുടെ ജഠരത്തിൽ ഇങ്ങനെ വസിപ്പതിന് എന്തു കാരണം പോറ്റി ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തയാം എനിക്ക് പോൾ ഭർതൃപുത്രാർദ്ധാകുല സംസാര ദുഃഖാംബുദോ നിത്യവും നിമഗ്നയായി അത്യാർത്ഥം ഭ്രമിക്കുന്നേ നിന്നുടെ മഹാമായ തന്നുടെ ബലത്തിനാൽ ഇന്ന് നിൻ പദാംബോജം കാണാനും യോഗം വന്നോ ത്വൽ കാരുണ്യത്താൽ നിത്യം ഉൾക്കാമ്പിൽ വസിക്കണം ഈ കാണാകിയ രൂപം ദുഃഖിതമുടുങ്ങുവാൻ വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേശം മോഹിപ്പിച്ചിടായാമാം ലക്ഷ്മീപതേ കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശം മറയ്ക്കണം മറ്റുള്ളവർ കാണും മുൻപേ ലാളനാശേഷാദ്യ അനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കട്ടണം ദയാനിധേ പുത്രവാത്സല്യ വ്യാജമായൊരു പരിചരണത്താലാം കടക്കേണമായ ദുഃഖ സംസാരാർണവും ഭക്തി പൂണ്ടിദ്ധം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമൻ അരുചേതും മാതാവാം ഭവതിക്കൽദിഷ്ടമാകുന്നതെന്നാൽ ഏതും അന്തരമില്ല ചിന്തിച്ച വണ്ണം വരും ദുർമതം വളർന്നൊരു രാവണൻ തന്നെ കൊന്നാം സമ്മോദം ലോകങ്ങൾക്കു വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖാമര പ്രമരന്മാർ നിർമ്മല പദങ്ങളാൽ തുതിച്ചു സേവിക്കയാൽ മാനവവംശത്തിങ്കൽ നിങ്ങൾക്ക് തനയനായി മാനുഷവേഷം പൂണ്ട് ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്ന് ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചും പലകാലം പൂർവജന്മനി പുനരതു കാരണമിപ്പോൾ ഏവം ഭൂതകമായി വേഷത്തെ കാട്ടിത്തന്തോ ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളൊന്ന് ഇല്ലല്ലോ പിന്നെ ഒരു ജന്മ സംസാര ദുഃഖം എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചുകൊള്ളുക എന്നാൽ വന്നിടും മോക്ഷം ഇല്ല സംശയമേതോ യാതൊരു മർദ്ദനിക നമ്മിലെ സംവാദമിത് ആദരാൽ പഠിക്കതാൻ കേൾക്കത്താൻ ചെയ്യുന്നതും സാധിക്കും അവന് സാരൂപ്യമെന്ന് അറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മൽ സ്മരണയുമുണ്ടാകില്ല
വേണ്ട. ഇത്തരം അരുൾ ചെയ്ത ബാലഭാവത്തെ പൂണ്ട് സത്വരം കാലും കൈയും കുടഞ്ഞു കരയുന്നോൻ. ഇന്ദ്രനീലാഭപൂണ്ട സുന്ദരരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ. ചന്ദ്രചൂഡ അരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദ വന്ദിതൻ ഭുവി വന്ന് അവതാരം ചെയ്താൻ. നന്ദനുണ്ടായിരുന്നാശു കേട്ടൊരു പന്തിസൽദനനഥാം പരമാനന്ദാകുലനായാൻ. പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യാഖിലാർത്ഥം ദാനങ്ങൾ ചെയ്താൻ. പുത്രാവഗ്രാബ്ജം കണ്ടു തുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്ത് ഗുരുവിൽ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്ത ദാനവും ചെയ്ത. പിന്നെ ജാതനായി കൈകേയി സുതൻ പിറ്റന്നാൾ മിത്രാന്തകൻ ഹരേ സുമിത്രാബുദ്ധന്മാരായി ഉണ്ടായതിരുവരും അമിത്രാന്തകൻ. ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും ചെയ്തിതു സന്തോഷം കൊണ്ട്. അശ്രുക്കൾ ജനങ്ങൾക്കും ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും പെയ്തിതു സന്തോഷം കൊണ്ട്. അശ്രുക്കൾ ജനങ്ങൾക്കും സ്വർണരത്നോഘവസ്ത്ര ഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം. വിണ്ണവനാട്ടിലുമുണ്ടായതു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രൻ സമസ്ത ലോകങ്ങൾ ആത്മാവാം ഇവങ്കലാം രമിച്ചിടും നിത്യം എന്നോർത്ത്. വസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരനും രാമനെന്നൊരു തിരുനാമവുമിട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയീതനയനും ഭരതനെന്ന് നാമമരുളി ചെയ്തു മുനി. ലക്ഷണാന്വിതനായ സുമിത്രാതനയനും ലക്ഷ്മണനെന്നു തന്നെ നാമവുമരുൾ ചെയ്തു. ശത്രുബന്ധത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നെന്നും സുമിത്രാത്മജാവരതനും നാമധേയവും 4 പുത്രർക്കും വിധിച്ചേവാം. ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ സാമാദം ബാലക്രീഡാതൽപരന്മരാം കാലം. രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും. ഭരതശത്രുഘ്നന്മാരൊരുമിച്ച് എല്ലാ നാടും മരുവീടുന്നു. പായസാംശാനുവാസാരവശാൽ കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃതപൂർണാഭംഗവീക്ഷണവും കൊണ്ടും സരസ്യാവ്യക്തവർണ്ണാലാപപീയൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിജേഷാനന്ദ പ്രതദേഹം ആത്മാർദ്ധവം കൊണ്ടും ബന്ധൂക ദന്താംബര ചുംബനരസം കൊണ്ടും ഭൂതലത്തിതം പദാബ്ജദ്വയാനം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചട്ടിതങ്ങളെ കൊണ്ടും താതനും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ. സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം ഭാരതശാന്തം സ്വർണ്ണ അശ്വത്ഥ വർണ്ണാകാരമായി മാലയമണിഞ്ഞ് അതിൽ
പറ്റിയിടും കുരളവും അജ്ജനമണിഞ്ഞ അതിമഞ്ജുളതരമായ കഞ്ചനേത്രവും കടാക്ഷാവലോകനങ്ങളും കണ്ണാലങ്കാര മണികുണ്ടലം മിന്നിടുന്ന സ്വർണദർപ്പണ സമകണ്ഠ മണ്ഡലങ്ങളും ചാദോല നഖങ്ങളും വിദ്രുമമണികളും ചേർത്തുടൻ കാർത്തസ്വരമണികൾ മധ്യം കോർത്ത് ചാർത്തിയിടുന്നോരും കണ്ടകാണ്ടോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃത ഉരസി ചാർത്തും തുളസി മാല്യങ്ങളും നിസ്തുല പ്രഭവത്സലാഞ്ജന വിലാസവും അങ്കദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ട് ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശ പീതംബരോപരിചാർത്തും കാഞ്ചികം നോപുരങ്ങൾ എന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ടു സോദരന്മാരോട് ഒരാം അലങ്കാരത്തെ ചേർത്താൻ ഭൂമി ദേവിക്കു നാഥൻ ഭർത്താവിന് അധിവാസമുണ്ടായോർ അയോധ്യയിൽ പൊൽത്താർ മാനിനിതാനും കളിച്ചു വിളങ്ങിനാൾ ഭൂതലത്തിങ്കലെല്ലാം അന്നു തൊട്ട് അനുദിനവും ഭൂതി വർദ്ധിച്ചിതു ലോകവും ആനന്ദിച്ചും ദമ്പതിമാരും ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു സംപ്രതി കൗമാരവും സംപ്രാപിച്ചതുമെല്ലാം വിധിനന്ദനായ വസിഷ്ഠമഹാമുനി വിധിപൂർവകം ഉപനിധിച്ചതോം ബാലന്മാർ സുരികളോടും പുനരംഗങ്ങൾ ഉപാംഗങ്ങൾ സ്മൃതികളും ഉപസ്മൃതികളും ആശ്രമം എല്ലാം പാഠമായത് പാർത്താരെന്തൊരത്ഭുതം അവ പാഠവമേറും നിജ ശ്വാസങ്ങൾ തന്നെയല്ലോ സകല ചരാചര ഗുരുവായി മരുവീടും ഭഗവാൻ തനിക്ക് ഒരു ഗുരുവായി ചമഞ്ഞിടും സഹസ്രപത്രോത്ഭവ പുത്രനാം വസിഷ്ഠന്റെ മഹത്വമേറും ഭാഗ്യമെന്ത് ചൊല്ലാവതം ഓർത്താൽ ധനുവേദംബോധിതി ഭാരകന്മാരായി വന്നു തനയന്മാരാണതു കണ്ടോരു ദശരഥൻ മനസ്സിൽ വളർന്നൊരു പരമാനന്ദം പൂണ്ട് മുനിനായകനെയും ആനന്ദിപ്പിച്ചു നന്നായി ആമോദം വളർന്നുള്ളിൽ സേവ്യ സേവക ഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാരതുപോലെ കോമളന്മാരായി മേവും ഭരതശത്രുഘ്നന്മാർ സ്വാമി വൃത്യാഗ ഭാവം കൈക്കൊണ്ടാൻ അനുദിനം ഹരേം രാഘവൻ അതുകാലവേഗതം കുതൂകലാൽ വേഗമേറിടും ഒരു തുരകരത്നം വേർ ബാണസംവിധനായ ലക്ഷ്മണനോടും ചേർന്ന് ബാണ തൂണീര ഖഡ്ഗാദ്യായുധങ്ങളും പൂണ്ട് കാനനദേശേ നടന്നിടിനാൻ നായാട്ടിനായി കാണായി ദുഷ്ടമൃഗസഞ്ചയം കൊല ചെയ്ത ഹരിണ ഹരി കരി കരടി ഗിരി ഗിരി ഹരിശാഴ്ദൂലാദികൾ അമിതവന്യ മൃഗം വധിച്ചു കൊണ്ടുവന്ന് ജനകൻ കാൽക്കൽ വെച്ച വിധിച്ചവണ്ണം നമസ്കരിച്ച് വണങ്ങിനാൻ നിത്യവും കുളിച്ച് ഉത്തം ഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനനിമാർ ചരണാംബുജം വന്നിച്ച
അനുജനോടു ചേർന്ന് പൗരകാര്യങ്ങൾ എല്ലാം ചിന്തിച്ചു ദണ്ഡം തീരി നീങ്ങാതെ ലോകം തങ്ങൾ സന്തതമാപ്പിച്ചു ധർമ്മപാലനം ചെയ്ത് ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നും സന്തുഷ്ടാത്മനാം മിഷ്ടഭോജനം കഴിച്ച് അധ ധർമ്മശാസ്ത്രാദി പുരാണിതിഹാസങ്ങൾ കേട്ടാം നിർമ്മല ബ്രഹ്മാനന്ദലീന ചേതസ നിത്യം പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായി അവതാരം ചെയ്ത് ഏവം ഭൂമി പാനകവൃത്തി കൈക്കൊണ്ട് വാണിടിനാൻ ചേതസ വിചാരിച്ചു കാൺകിലോ പരമാർത്ഥം ഏതും ചെയ്യുന്ന ഇല്ലല്ലോ വികാരവും ചിന്തിക്കൽ പരിണാമമില്ലാതൊരു ആത്മാനന്ദം എന്തൊരു മഹാമയാ വൈഭവം ചിത്രം ആധായ രഘുനാഥായ സീതായം പദേ നമാം ദഗനദബ്ധ സുവർണ സമപ്രഭം ഭയകരം ഹൃദയേ വിഹിതാഞ്ജലി കനകകുണ്ടലശോഭിമുഖാംബുജം നമത വാനരരാജം ഇഹാത്ഭുതം